ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് എങ്ങനെ നമുക്കൊരു 2x2 റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാനാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ 2x2 റുബിക്സ് ക്യൂബ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് സോൾവ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് ഞാൻ ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇത് നല്ലോണം സ്ക്രാമ്പിൾ. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വൈറ്റ് പാർട്ട് ഇതിൽ നിന്ന് കണ്ടുപിടിക്കണം. ഇപ്പോൾ വൈറ്റ് കളർ ഇവിടെ ഒന്ന് നമുക്കുണ്ട്, കണ്ടല്ലോ. ഇവിടെ ഒരു വൈറ്റ് കളർ നമുക്ക് കാണാം. അപ്പോൾ അവിടുത്തെ ഈ ഒരു കളർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ നമുക്ക് വൈറ്റ് വേണം, ഇവിടെ ഗ്രീൻ വേണം, പിന്നെ ഈ ഓറഞ്ചിൻ്റെ ഓപ്പോസിറ്റുള്ള റെഡ് കളർ ഇവിടെ നമുക്ക് വേണം. അങ്ങനത്തെ ഒരു ക്യൂബ് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഗ്രീൻ, വൈറ്റ്, റെഡ്. അപ്പോൾ അതാ ഇവിടെ തന്നെ കിടപ്പുണ്ട്, ഗ്രീൻ, വൈറ്റ്, റെഡ്. അപ്പോൾ ഈ മൂന്ന് കോമ്പിനേഷനിലുള്ള ക്യൂബ് ഇവിടെ ഉണ്ട്. അതിനെ നമുക്കിപ്പോൾ അറിയാലോ ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആയിട്ടൊന്ന് മേളിലോട്ടാക്കി കൊടുത്താൽ അപ്പോൾ അതായി, ഇവിടുത്തെ ആ ഒരു കാര്യം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കിയപ്പോൾ നമുക്ക് കണ്ടല്ലോ, ഇവിടെ നമുക്കുള്ളത് വൈറ്റ് ആണ്, ഇവിടെ റെഡ്, ഇവിടെ ഗ്രീൻ. അപ്പോൾ ഗ്രീനിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കളർ ബ്ലൂ ഇവിടെ വേണം, പിന്നെ ഇവിടെ റെഡ് വേണം, ഇവിടെ വെള്ള. അപ്പോൾ നമുക്ക് വേണ്ടത് റെഡ്, ബ്ലൂ, വൈറ്റ്, ആ ഒരു കോമ്പിനേഷനുള്ള ഒരു ക്യൂബാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അത് ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ആ ക്യൂബ് ഇവിടെ വേണം, പക്ഷെ അത് ഇവിടെയാണ്. അപ്പോൾ നമുക്ക് ഇതിങ്ങോട്ടൊന്ന് കൊണ്ടുവന്നിട്ട് അപ്പോൾ ഇതൊന്ന് മേളിലോട്ടാക്കി കൊടുക്കുക. അപ്പോൾ കണ്ടല്ലോ, നമുക്ക് അവിടെ തന്നെ ആ ക്യൂബ് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെയാണ് നമ്മൾ അടുത്ത ക്യൂബ് കൊണ്ടുവരട്ടെ. അപ്പോൾ അടുത്ത ക്യൂബ് നമ്മൾ ഇതാ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ബ്ലൂ ആണ് കൊണ്ടുവരാം. അപ്പോൾ അതിവിടെയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇങ്ങനെ ആക്കിയാൽ അത് ശരിയാവുമെന്ന്, പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ഇങ്ങനെ ആക്കിയാൽ പക്ഷെ ഈ അപ്പോൾ ഈ ഒരു ക്യൂബ് നമ്മൾ കണ്ടുപിടിച്ചത് പോകും. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ക്യൂബിനെ ഒരു ഇങ്ങനെ ഒന്ന് വച്ചിട്ട് ഇതിനെ താഴോട്ടാക്കിയിട്ട് നമ്മൾ ഇതൊന്ന് മാച്ച് ചെയ്ത് കൊടുത്തിട്ട് മേളിലോട്ടാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത് ശരിയായിട്ട് കിട്ടും. ഇതൊരു അൽഗോറിതം ഒന്നുമല്ല, നിങ്ങൾ ഇങ്ങനെ ഇതിൽ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തപ്പോൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ട് കറക്റ്റായിട്ട് അല്ല വന്നിട്ടുള്ളതേക്ക്, നിങ്ങൾ ഇതുവരെ ചെയ്ത സ്റ്റെപ്പ് റോങ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം കൂടെ സ്ക്രാമ്പിൾ ചെയ്തിട്ട് ഒരു പ്രാവശ്യം കൂടെ ഇങ്ങനെ ഈ ഒരു വെള്ള കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ അടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് വരാം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു യെല്ലോ കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് യെല്ലോ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാ അപ്പോൾ യെല്ലോ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അടുത്ത് നിങ്ങൾ ചെയ്യാനുള്ള ഒരു ഇക്വേഷനാണ്, അത് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഓക്കെ, നമുക്കപ്പോൾ ആ ഇക്വേഷൻ ചെയ്യാം. ഇനി നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു ഇക്വേഷൻ ചെയ്യാം. ആർ യു ആർ ഡാഷ് യു ആർ യു ടു ആർ ഡാഷ്, കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു യെല്ലോ സോൾവ് ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും കിട്ടുന്നത്. പിന്നെ അപ്പോൾ നിങ്ങൾ ഇതിനെ ഒന്ന് സോൾവ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ക്യൂബ് സോൾവ്, ചിലപ്പോൾ നമ്മൾ ഈ യെല്ലോ ഒക്കെ സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് ചില സിറ്റുവേഷൻസ് വരും. ഇനി ഞാൻ അതിനെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു വൈറ്റ് പാർട്ട് നിങ്ങളിപ്പോൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങൾ ഇതൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ യെല്ലോ കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ സെയിം യെല്ലോ കിട്ടുമ്പോൾ ചെയ്യുന്ന ആ ഒരു ഇക്വേഷൻ തന്നെ ഇവിടെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് യെല്ലോ കിട്ടും. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ആർ യു ആർ ഡാഷ് യു ആർ യു ടു ആർ ഡാഷ്, അതാണ് നമുക്ക് രണ്ട് യെല്ലോ. ഇനി നിങ്ങൾ സാധാരണ പോലെ തന്നെ ആർ യു ആർ ഡാഷ് യു ആർ യു ടു ആർ ഡാഷ്. അപ്പോൾ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളിപ്പോൾ കാണാം, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു സൈഡ് സോൾവ് ആയിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെയാണ് ബാക്കിയുള്ള സൈഡുകൾ. അപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ള ഒരു ഇക്വേഷനാണ് ഞാൻ ഇനി പറഞ്ഞു തരാൻ പോകുന്നത് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ഫുൾ സോൾവ് ആയിട്ടുള്ള സൈഡ് ബാക്കി വയ്ക്കുക. ഇനി ആ ഇക്വേഷൻ നമുക്ക് ചെയ്യാം. ആർ ഡാഷ് എഫ് ആർ ഡാഷ് ബി ടു ആർ എഫ് ഡാഷ് ആർ ഡാഷ് ബി ടു ആർ ടു.
അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടും. അപ്പം അതിനെ ഒന്ന് സോൾവ് ആക്കി കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വൈറ്റ് സോൾവ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ മേളിൽ നോക്കുമ്പോൾ നമുക്ക് രണ്ട് യെല്ലോ വരും. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിങ്ങനെ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിക്കുന്നത് അങ്ങനെ തന്നെ പിടിച്ചിട്ട് ഒരു ഇക്വേഷൻ ചെയ്യാം. അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇങ്ങനെ ഒരു ആ ഇക്വേഷൻ തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് ആ ഒരു യെല്ലോ കിട്ടും.